ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ള ക്രിസ്പി സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ 5 പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബ്രെഡിൻ്റെ 4 എഡ്ജും കട്ട് ചെയ്ത് നേരെ ഹാഫായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൻ്റെ എഡ്ജസ് നമ്മൾ ബ്രെഡ് ക്രംസ് ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു കപ്പിലേക്ക് നമ്മൾ ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതും അതേപോലെ ഇഞ്ചി, പച്ചമുളക്, മല്ലിയിലയും കൂടിയിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് 2 മുട്ട, കുരുമുളക് പൊടി, ഉപ്പ്, അതേപോലെ ഗരം മസാല, കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് നമ്മളിതൊന്ന് ജ്യൂസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഇതിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്ത് നമ്മൾ ബ്രെഡ് ക്രംസിൽ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊരു ചൂടായ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ 2 സൈഡും നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഫ്രൈ ചെയ്തെടുത്ത ശേഷം നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ക്രിസ്പി സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം.